നിറയും നാടാണ് ദൈവത്തിൻ പ്രിയ നാടാണ് കേരളം നമ്മുടെ നാടാണ് ഏവർക്കും നമസ്കാരം ഇന്ന് നവംബർ 1 കേരളം നിറയുന്നു കളകളാരവം പൊഴിക്കുന്ന നദികളാലും മഹാമലകളാലും പച്ചപർവതാനി വിരിച്ച വയലേലകളാലും സമ്പിൽ സമൃദ്ധമാണ് നമ്മുടെ ബലി മാതാവിൻ്റെ ഈ ജന്മദിനത്തിൽ നാം എല്ലാവരും ഏറെ വിഷമിച്ചിരിക്കുകയാണ്. ആരവങ്ങളില്ലാതെ ആഘോഷങ്ങളില്ലാതെ ഈ ഒരു കൊറോണ കാലം ഈ ഒരു ജന്മദിനം അങ്ങനെ കടന്നുപോകുകയാണ്. ഈ കൊറോണയിൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് കൈരളി മാതാവിനെ 1000 ജന്മദിനം ആശംസിച്ചുകൊണ്ട് നൃത്തത്തെ നന്ദി. മലകൾ നിറയും നാടാണ് പുഴകൾ ഒഴുകും നാടാണ് പുന്നെല്ലിൻ പട്ടു പൊതിയുന്ന പുഞ്ചനിൽ പാടത്തിൻ നാടാണ്. 1956 നവംബർ 1 4:30 AM കേരള സംസ്ഥാനം രൂപവൽകൃതമായത്. അതുവരെ മലയാളികളെല്ലാം പല പല നാട്ടുരാജ്യങ്ങളുടെ കീഴിലായിരുന്നു. ഈ നവംബർ 1 നമ്മൾ ഏകത്വം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നത്. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കലമേളം കവിത പാടും തീരം കായലലകൾ പുൽകും തണുവലിയുമീരൻ കാറ്റും ഇലഞ്ഞാറും ഇലയാടും കുളിരുള്ളാവും നാട് നിറപുലിയേകാമെന്നറിയ നേരിനായ് പുതുവിള നേരുന്നൊരിനിയ നാടിതാ ഇന്നൊക്കെ കേരളം രൂപീകരിച്ചിട്ട് 64 വർഷം തികയുകയാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി കേരളത്തെ താരതമ്യം ചെയ്യുമ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഇന്ന് കേരളം മുൻപന്തിയിലാണ്. നിപ്പ വൈറസിനെയും പ്രളയത്തെയും അതിജീവിച്ച കേരളം കൊറോണ വൈറസിനെയും അതിജീവിക്കും. ഉത്സവത്തൊടി താള കൊടിയേറ്റം മത്സര കളിവെള്ള തിരയോട്ടം സമൃദ്ധമായ നെൽപ്പാടങ്ങളും പൂത്തഞ്ഞിരിക്കുന്ന ചെടികളും ചുറ്റും കുമ്പാറ്റകളും ചലപങ്ങളും ആ പാടി നടക്കാൻ നമുക്ക് വല്ലാതെ അസൂയമാക്കുന്നു. നമുക്ക് പാടി നടക്കാനാകുന്നില്ല ഇങ്ങനെ ഒരു കാലം. ഇതും അതിജീവിക്കണം. എങ്ങനെ? ശുചിത്വം കാത്തു സൂക്ഷിക്കണം, അത്രയേ ഉള്ളൂ. കലകൾ നിറയും നാടാണ് വള്ളം കളിയുടെ നാടാണ് അക്ഷര പെരുമതൻ നാടാണ് മലനാടും ഇടനാടും തീരപ്രദേശവും ചേർന്നൊരുക്കിയ വിദേശികളുടെ പരദേശയാണ് നമ്മുടെ കേരളം. തീർച്ചയായും സവിശേഷമായ ഒരു സമൂഹമാണ് നമ്മുടേത്. മനുഷ്യരെല്ലാവരും ഒരേപോലെ സ്നേഹിക്കുന്ന സ്നേഹത്തിന്റെ സംഗീതമായ മാവേലി നാട് വാണിയിടും കാലം ഓർമ്മിപ്പിക്കും വിധം ഒരു നവ കേരളം സ്വപ്നം കണ്ട് നമുക്ക് ഈ കേരള പിറവി ആഘോഷിക്കാം. കേരളം നിറയും നാടാണ് ദൈവത്തിൻ പ്രിയ നാടാണ് കേരളം. നവംബർ 1 നമ്മൾ മലയാളികൾക്കായി കേരളം രൂപം കൊണ്ട ദിവസം. 1956 രൂപം കൊണ്ട നമ്മുടെ സംസ്ഥാനം ഒരുപാട് നേട്ടങ്ങൾ ഇതുവരെ കൈവരിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനം എന്ന നിലയിൽ നമ്മൾ അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനേജ്മെൻറ്റിനും സ്റ്റാഫിനും ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ നേരുന്നു. അതിജീവനത്തിന്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ഒന്നു ചേർന്ന് കേരളപ്പിറവി ആഘോഷിക്കാം. എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ നേരുന്നു. പാടും പുഴകളും തോടും
മോടിക്കൂടും മലരണിക്കാടും നീലെ കളകളം പാടും കാട്ടുചോലയു മാമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീലെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമാരതകത്തോപ്പും നീലെ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി നീലെ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി എൻ്റെ കേരളമെന്തൊരു ഭംഗി സ്നേഹിക്കാം നമ്മുടെ നാടിനെ നമുക്ക് മറക്കാതിരിക്കാം മലയാള ഭാഷയെ തനിമയെ നന്മയെ നമുക്ക് അഭിമാനിക്കാം മലയാളിയായി പിറന്നതിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരളത്തിന് ആശംസകൾ അതിജീവനത്തിന്റെ ഈ കാലഘട്ടത്തിലും നമുക്ക് ഒരുമിച്ച് കേരളപ്പിറവി ആഘോഷിക്കാം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ നേരും സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണ് എന്റെ കേരളം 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 നീലസാഗരമതിന്റെ തൻകയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം കേരളം കേരളം പ്രിയപ്പെട്ട അധ്യാപകരെ മാതാപിതാക്കളെ കൂട്ടുകാരെ ഞാനിവിടെ നിൽക്കുന്നത് കേരളപ്പിറവി ദിനത്തിന്റെ ആശംസകൾ നേരാനാണ് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിക്കുന്ന ഹരിത മനോഹരമായ ഒരു കൊച്ചു നാടാണ് കേരളം ഈശ്വരൻ കണ്ണിങ്ങി നൽകിയ ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത് സമ്പന്നമായ ഒരു സംസ്കാരം നിലനിർത്തുന്നതിലൂടെ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ഒരു മാതൃകയാണ് പച്ചപിടിച്ച വയലുകളും കുന്നുകളും മലകളും പതിഞ്ഞൊഴുകുന്ന നദികളും വൃക്ഷനിബിഡമായ വനങ്ങളും വ്യത്യസ്തങ്ങളായ പക്ഷി മൃഗാദികളും ഈ കൊച്ചുനാടിനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു കാലവൃക്ഷങ്ങളുടെ നാട് കൂടിയാണ് നമ്മുടെ കേരളം നിരവധി പ്രതിഭാശാലികളായ എഴുത്തുകാർക്കും കവികൾക്കും ജന്മം കൊടുത്ത നാടാണ് നമ്മുടേത് വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഗന്ധ വ്യഞ്ജനങ്ങളായ കുരുമുളക് ഏലം കാപ്പി ചന്ദനം എന്നിവ നമ്മുടെ നാട്ടിൽ വിളയിക്കുന്ന വിഭവങ്ങളാണ് 1947 സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം മലയാള ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നു മലയാള ഭാഷ സംസാരിക്കുന്ന തിരുവിതാംകൂർ കൊച്ചി മലബാർ എന്നീ പ്രദേശങ്ങൾ ചേർന്ന് തിരുവനന്തപുരം ആസ്ഥാനമാക്കി 1956 നവംബർ 1 കേരളം എന്ന സംസ്ഥാനം നിലവിൽ വന്നു കേരളം എന്ന സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട നവംബർ 1 കേരളപ്പിറവി ദിനമായി നാം സമുചിതമായി ആചരിച്ചു വരുന്നു എല്ലാവർക്കും കേരളപ്പിറവി ദിനത്തിന് ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്നു ഓരോ കതിരിലും വിരിയും പുതുനാമ്പുകൾ പോലെ ഓരോ മലയാളി തൻ ഹൃദയത്തിലും വിരിയും എന്റെ കേരളം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ നിരകളാടും ഒരു ഹരിത ചാരു തീരം പുഴയോരം കളമേളം കവിത പാടും തീരം തേയ് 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 തിത്തി താര തേയ് തേയ് തോം ജീവിതത്തിന്റെ ഈ കാലഘട്ടത്തിലും നമുക്ക് ഒന്നിച്ചു മുന്നേറാം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്രിയ ആശംസകൾ നേരുന്നു ഹരിത സുന്ദര കേദാരമായൊരു കൊച്ചു ഗ്രാമമാണ് എന്റെ നാട് പൂക്കളും പുഴകളും നിറഞ്ഞു നിൽക്കുന്നൊരു സ്വപ്ന സുന്ദരമാണ് എൻ്റെ നാട് സ്വപ്ന സുന്ദരമാണ് എൻ്റെ നാട് ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാമും ഒരുപോലെ വാഴുന്ന എൻ്റെ നാട് മാമ്പഴക്കാലവും കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തും എല്ലാം ഇന്ന് മലയാളിക്കങ്ങ് സ്വന്തം അസ്തിത്വം നഷ്ടപ്പെടുന്ന മലയാളി സമൂഹം കുരിപ്പുഴ ശ്രീകുമാറിന്റെ കവിത ശ്രവിച്ചതിന് ആത്മപരിശോധനയ്ക്ക് തയ്യാറെടുക്കുമെന്ന പ്രത്യാശയുടെ അമ്മ മലയാളം കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിന്റെ ഈണച്ചവിച്ചേടറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തേറിച്ചു താകര
മന്ദഹാസമായിരുന്നു കിളികൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി കുളീല കരമുണ്ടിൽ തെളിയുന്നു മലയാള ഭാഷ തൻ മാലക ഭംഗീനി മലർ മന്ദഹാസമായി വിരിയുന്നു കിളികൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി കുളീല കരമുണ്ടിൽ തെളിയുന്നു കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിതാളം മുഴങ്ങുന്നു കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിതാളം മുഴങ്ങുന്നു പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണി അച്ഛ ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു മലയാള ഭാഷ തൻ മാതക ഭംഗീനിൽ മലമന്ദഹാസമായി വിരിയുന്നു കിളികൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി പുളിയില കരമുണ്ടിൽ തെളിയുന്നു നന്മയുള്ള മനുഷ്യത്വമുള്ള മലയാളികളാകാം ഏവർക്കും കേരളപ്പിറവി ആശംസകൾ.